ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഇന്നലെ ക്ലാസ്സിൽ കയറാൻ പറ്റിയില്ല, സുഖമില്ലായിരുന്നു. ഹരേ കൃഷ്ണ. അല്ലേ, സന്തോഷ് പ്രഭു ആണത്? അതെ, ഇന്നലെ ക്ലാസ്സിൽ കയറാൻ പറ്റിയില്ല. ക്ഷീണമല്ല, എനിക്ക് വയ്യായിരുന്നു മാതാജി. എനിക്ക് പൈൽസിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ വയ്യായിരുന്നു. ക്ലാസ് കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചിരുന്നു പ്രഭുവിനെ കണ്ടില്ലല്ലോ എന്ന് ചിന്തിച്ചു. ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. ഇപ്പൊ മനസ്സിൽ വിചാരിച്ചു പ്രഭുവിനെ കണ്ടില്ലല്ലോ. വീഡിയോ ഓൺ ആക്കിയിരിക്കുന്നവർ ഒരിക്കലും വന്നില്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നലെ 7ാമത്തെ അധ്യായത്തില് പകുതി ശ്ലോകം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ? എന്തൊക്കെയാണ് ഇന്നലെ കണ്ടത് 7ാമത്തെ അധ്യായത്തില്? വിഷ്ണു രൂപങ്ങള്, 3 വിഷ്ണു രൂപങ്ങള്, മനസ്സിലാക്കണം എങ്ങനെയാണ് കിട്ടുന്നത്. 3 വിഷ്ണുമൂർത്തികളെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഭൗതിക പ്രകൃതികൾ എന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, വിദ്യ. പിന്നെ സൃഷ്ടികളിലെ സാക്ഷാത്കാരത്തിന്റെ പരമകാഷ്ഠ ആരാണ്? ശ്രീകൃഷ്ണൻ. ഉത്കൃഷ്ട ശക്തി. 2 ശക്തികള്, അധ്യാത്മിക ശക്തി, ഭൗതിക ശക്തി. ആദ്യത്തെ ജീവാത്മാവ്. ചോദ്യം ഉത്തരവൊന്നും ഇല്ല ഒന്നിനോ? ബ്രഹ്മാവ്. ആദ്യത്തെ ജീവാത്മാവ് ബ്രഹ്മാവ്. ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തികള് വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്തുന്നത് ആരാണ്? കാരണോദശായ വിഷ്ണു. കാരണാകുന്നത് കാരണോദകശായ വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിലും ഉൾപോകുന്നത് ഗർഭോദകശായ വിഷ്ണു. 3ാമത്തതാണ് പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിൽ ഇരിക്കുന്നത് ക്ഷീരോദകശായ വിഷ്ണു. പിന്നെ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയും അധമ ശക്തിയെ കുറിച്ചും പറഞ്ഞിരുന്നു അല്ലെ? ഉത്കൃഷ്ട ശക്തി ജീവാത്മാവാണെന്ന് പറഞ്ഞു. അധമ ശക്തി ഭൗതിക പ്രകൃതിയാണെന്ന് പറഞ്ഞു. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? 8 ഘടകങ്ങളാണ് പറഞ്ഞത്. ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇതെല്ലാം അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? മാമേവ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കൃഷ്ണനെ മാത്രം ആശ്രയിക്കുക, ഭഗവാനെ മാത്രം ആശ്രയിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മള് ഭഗവാന്റെ കുറച്ച് വൈഭവങ്ങളെ കുറിച്ച് ഈ അധ്യായത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ അല്ലെ? എന്തൊക്കെയാ പറഞ്ഞത്? ജലത്തിലെ രസം, പ്രകാശം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതെല്ലാം ഭഗവാനാകുന്നു, ഭഗവാനാണെന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു? ഭൂമിയിലെ പുണ്യബന്ധം, തീയില് ചൂട്, ജീവജാലങ്ങളിൽ ജീവൻ, തപസ്സികളിൽ തപസ്. ഇതൊക്കെ ഭഗവാനാണെന്ന് ഭഗവാൻ നമുക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിലൊരു സൂചന തരുന്നുണ്ട് ഭഗവാൻ. ബാക്കി വിശദമായിട്ട് വിഭൂതിയിൽ പറയുന്നുണ്ട്. പക്ഷെ 7ാമത്തെ അധ്യായത്തിൽ നമുക്ക് കുറച്ച് ഭഗവാൻ സൂചന തരുന്നുണ്ട് ഇവിടെ. അതിനെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ സുകൃതികളും ദുഷ്കൃതികളും അല്ലെ? ആരൊക്കെയാണ്, എന്തൊക്കെയാണ് അവര് പറഞ്ഞത്? ആരൊക്കെയാണത്? മൂഢന്മാരും മനുഷ്യന്മാരും മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരവാദികളായ അസുരന്മാരും. അവരാണ് ശരണം പ്രാപിക്കുന്നില്ല ഭഗവാനെ. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ. പിന്നെ ഈ ശരണം പ്രാപിക്കുന്നവര് പറഞ്ഞോ? ഇല്ല, പറഞ്ഞിട്ടില്ല. അതുവരെ പറഞ്ഞിട്ടുള്ളൂ.
വരെ നമ്മൾ എത്തിയിട്ടുള്ളൂ. ഉം. അപ്പൊ പിന്നെ 4 കൂട്ടർ കൃഷ്ണബോധമുള്ള 3 ഗുണങ്ങളിൽ അതീതമായ വിശുദ്ധ സത്വഗുണം അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവാനെ ആരാധിക്കുന്നത്. 4 ഗുണം 3 ഗുണത്തിന്റെ ഏറ്റവും മുകളിൽ വരുന്നതാണ് എന്ത്? വിശുദ്ധ സത്വം. വിശുദ്ധ സത്വഗുണം. അതുവരെ പറഞ്ഞത്. അപ്പൊ 4 കൂട്ടര് ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ശുദ്ധ മൂഢന്മാര്, നരാധന്മന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരവാദികൾ അല്ലെ. അവരൊരിക്കലും എന്ത് ചെയ്യുന്നില്ല? ഭഗവാന് അഭയം പ്രാപിക്കുന്നില്ല. അങ്ങനെ 4 കൂട്ടർ. ഇനി ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത് അടുത്ത ശ്ലോകത്തിൽ അല്ലെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്താ പറയണത്? ചതുർവിധ ഭജന്തേ മാം ജനാ ജ്ഞാനി ച ഭരതർഷഭ. ഇനി എന്താ പറയണത്? ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ആരാണ് 4 കൂട്ടര്? ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. 4 കൂട്ടർ സുകൃതികൾ എന്ന് പറയുന്നത്. ഹേ ഭാരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരാണ്? ദുഃഖിതൻ. ദുഃഖിതൻ എന്ന് വെച്ചാൽ ആർത്തോ. ആർത്തോ എന്ന് വെച്ചാലാണ് ദുഃഖിതൻ. ജിജ്ഞാസു. ജിജ്ഞാസു ജിജ്ഞാസു. അർത്ഥാർത്ഥി. അർത്ഥാർത്ഥി എന്ന് വെച്ചാല് ധനകാംക്ഷി. ജ്ഞാനി. പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അങ്ങനെ 4 കൂട്ടരാണ് ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടർ, ഭജിക്കുന്ന 4 കൂട്ടര്. ഒന്നുകിൽ നമുക്ക് പറയാം ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി എന്ന് പറയാം. അല്ലെങ്കിൽ ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഇതാണ് 4 കൂട്ടർ ഭഗവാനെ ഭജിക്കുന്നത്. എങ്ങനെയാണ് പറഞ്ഞത്? ഒന്ന് ദുഃഖിതൻ. ദുഃഖിതൻ എന്ന് പറയുമ്പോ ദുഃഖം വരുമ്പോ ഭഗവാനെ ഭജിക്കുക. ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭജിക്കുന്നത്. ജിജ്ഞാസു, അറിയാനുള്ള ആഗ്രഹം കൊണ്ട്. പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി, ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ജ്ഞാനികൾ. അങ്ങനെ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത് എന്ന് ഭഗവാനോട് പറയാണ്. ധാർമ്മികവും നൈതികവും സാമൂഹികവുമായ നിയമങ്ങൾ അനുസരിക്കുന്ന ഇക്കൂട്ടർ പ്രായേണ ഭഗവത് ഭക്തരാണ്. ഇവരിലുണ്ട് 4 വിഭാഗങ്ങൾ: ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്നവർ. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിനെത്തുന്ന ഈ 4 വിധ ഭക്തന്മാരും ഒരു ശുദ്ധ ഭക്തന്റെ സത്സംഗം ഉണ്ടായാൽ പരിശുദ്ധി നേടി പരമഭക്തരാകും. ഭൗതിക ലോകത്തിൽ നിന്ന് നിരാശ മാത്രം ലഭിച്ചിട്ടുള്ള വ്യക്തികളിൽ ചിലപ്പോൾ ശുദ്ധ ഭക്തന്മാരുമായി ബന്ധപ്പെടാൻ വരുന്നു. ശുദ്ധഭക്തന്മാരുമായി ബന്ധപ്പെടാൻ വരുന്നു. അപ്പൊ ഇതിൽ പറയുന്നത് 4 കൂട്ടർ സുഹൃതികളെ കുറിച്ചാണ് പറയുന്നത്. ആരൊക്കെയാണ്? ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്നവൻ, അതായത് ജ്ഞാനി. ഈ 4 കൂട്ടർ പ്രത്യേകത എന്താണ്? ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞ ദുഷ്കൃതികൾ എന്താണ്? അവരൊരിക്കലും ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല എന്ന് നമ്മൾ കണ്ടു അല്ലെ. ഈ 4 കൂട്ടർ പ്രത്യേകത എന്താണ്? ഇവരൊരിക്കലും ആരല്ല? ശുദ്ധ ഭക്തന്മാരല്ല. ഇവര് ശുദ്ധഭക്തന്മാര്. ശുദ്ധഭക്തന്മാർ എന്ന് പറയുമ്പോ എന്താണ്? നമ്മൾ ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാന്റെ സേവനം ചെയ്യുന്നവരായിരിക്കും അല്ലെ. പക്ഷെ ഇവരങ്ങനെയുള്ളവരല്ല. ഇവരെങ്ങനെയാണ്? കാരണം ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിക്കുന്നതാണ്. അർത്ഥാർത്ഥി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവരാണ്. ജിജ്ഞാസു, അപ്പൊ എല്ലാവർക്കും എന്തുണ്ട്? ഒരു ലക്ഷ്യമുണ്ട് അവിടെ. പക്ഷെ ഇവരുടെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ശുദ്ധഭക്തന്മാരല്ല. പക്ഷെ എങ്കിലും ഭക്തിയുടെ സേവനത്തിന് പുറമെ പല ആഗ്രഹങ്ങൾ ഇവർക്ക് ഉണ്ടാകും. പക്ഷെ ഇവർക്ക് എന്താണ്? ഇവർക്ക് വരാൻ സാധിക്കും ഭക്തിയിലേക്ക്. ഇവർക്ക് എന്ത് സാധിക്കും? ഇവര് എന്താ പറയാ, നമ്മള് കുറച്ച് മുന്നിലേക്ക് വരാനായിട്ട് ശുദ്ധഭക്തന്മാരുടെ സാന്നിധ്യം കൊണ്ട്, അല്ലെങ്കിൽ ഒരു സത്സംഗമൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഇവർക്ക് എന്തിലേക്ക് വരാം? ഇവർക്ക് ഭക്തിയിലേക്ക് വരാനായിട്ട് സാധിക്കും. ഒരു ഭക്തന്റെ, നല്ലൊരു ശുദ്ധഭക്തന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ, സത്സംഗമൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഇവര് പതുക്കെ എന്തിലേക്ക് മാറും? ഭക്തിയിലേക്ക് വരും. അതുകൊണ്ട് ഇവരെ നമുക്ക് എന്ത് പറയാം? സുഹൃതികൾ എന്നിവരെ നമുക്ക് പറയാം. അപ്പൊ ഇവരൊരിക്കലും ശുദ്ധഭക്തന്മാരല്ല. ഇപ്പൊ നിലവിൽ ശുദ്ധഭക്തന്മാരല്ല അവര്. പക്ഷെ അവർക്ക് അതിനുള്ള ചാൻസ് ഉണ്ട്. മറ്റവരെ പോലെയല്ല, ദുഷ്കൃതികളെ പോലെയല്ല ഇവര്. നമുക്ക് അതാണ് ഇവരുടെ പ്രത്യേകത. അപ്പൊ ഇവരിപ്പോ ദുഃഖം കൊണ്ടായിരിക്കും ഭഗവാനെ വിളിക്കുന്നത്. പക്ഷെ അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ച് ഇവർ ഇതിലേക്ക് വരുന്ന പതുക്കെ ആ ഭക്തന്റെ ലെവലിലേക്ക് ഇവരെത്തും. അതാണ് ഇവരുടെ പ്രത്യേകത. ഈ നമ്മളെല്ലാം ആരായിരിക്കും? നമ്മൾ ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? സുകൃതിയോ ദുഷ്കൃതിയോ? ഹരേ കൃഷ്ണ. സുകൃതികളല്ല, ഒരു സംശയവും ഇല്ല അല്ലെ.
നമ്മളെല്ലാവരും സുഹൃത്തുക്കളാണ്. കാരണം ദുഃഖം വരുമ്പോ അല്ലെങ്കിൽ ജിജ്ഞാസു ജ്ഞാനിയായിട്ടൊന്നും നമ്മൾ അന്വേഷിക്കും. നമ്മൾ ആകെ ആദ്യത്തെ 2 കാറ്റഗറിയിലേ വരുന്നുണ്ടാവുള്ളൂ അല്ലെ. അതെ ഒന്ന് അതെ ദുഃഖിക്കുക അല്ലെങ്കിൽ ധനം ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ ഒക്കെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യണത്, ഭഗവാനെ ഭജിക്കുന്നത്. അപ്പൊ നമുക്കും എന്തിനുള്ള ചാൻസ് ഉണ്ട്, ശുദ്ധഭക്തരാവാൻ. ആവാനുള്ള നമുക്കുണ്ട്. നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കും ആ ലെവലിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യത്തെ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥ അഹം സാചാ മമ പ്രിയഃ. ജ്ഞാനസഹിതമായ ശുദ്ധഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. ഇവിടെ എന്താ പറയണത്, ഈ 4 പേര് അല്ലെ, നമുക്കറിയാം അർത്ഥോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ഈ 4 പേരില് ജ്ഞാനസഹിതമായ ശുദ്ധഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവനാണ് ഏറ്റവും ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. അപ്പൊ ഈ 4 പേരില് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ ആരാണെന്നാണ് ഭഗവാൻ ഇതില് പറയുന്നത്. ആരാണ് ഏറ്റവും ഉത്തമനായിട്ടുള്ളത്? ജ്ഞാനസഹിതമായ ശുദ്ധഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവനാണ് ഏറ്റവും ഉത്തമനായിട്ടുള്ളതെന്ന് പറയാണ് ഇവിടെ. അതായത് ആരെ കുറിച്ചാണ് പറയുന്നത്? ജ്ഞാനസഹിതമായ ശുദ്ധഭക്തിയുടെ സേവന നിരതരായിരിക്കും എന്ന് പറയുമ്പോ ആരാണ്? ജ്ഞാനി അല്ലെ. അപ്പൊ ഇതിൽ പറയുന്നത് ഈ 4 കൂട്ടരിൽ വെച്ചിട്ട് ഭഗവാന് ജ്ഞാനിയാണ്, ഭഗവാന്റെ സേവന കർമ്മത്തിൽ സദാ നിരതനായിരിക്കുന്ന ഭക്തൻ, ഉത്തമ ഭക്തൻ എന്ന് ഭഗവാനോട് പറയണേ. അപ്പൊ ജ്ഞാനി എന്തുകൊണ്ടാണ് ഭഗവാന് പ്രിയപ്പെട്ടതാവാൻ കാരണം? മറ്റുള്ളവരിൽ നിന്ന് ജ്ഞാനിക്കുള്ള പ്രത്യേകത എന്തായിരിക്കും? ബലകാംക്ഷ ഇല്ല. ഫലകാംക്ഷ ഇല്ല എന്ന് വെച്ചാല് ആഗ്രഹിക്കാതെ ഭഗവാനെ കുറിച്ച് പരിപൂർണ്ണ മറ്റാഗ്രഹങ്ങളോ അഭിലാഷങ്ങളോ ഇല്ലാത്ത ഭക്തിയാണ്. ഭഗവാനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഭഗവാന്റെ ഫലകാംക്ഷയില്ലാതെ ഒന്നിനും ആഗ്രഹിക്കുന്നില്ല, ഈശ്വരനും ഒന്നാണെന്ന് അറിയണ്ടു. ഭഗവാനെ കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി. ആയിട്ടുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല ജ്ഞാനിക്ക്. ഞാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. മറ്റുള്ളവർക്ക് എന്താണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ ജ്ഞാനിക്ക് അതൊന്നുമില്ല. അതുകൊണ്ടാണ് ജ്ഞാനി ഭഗവാന് പ്രിയപ്പെട്ടതാകുന്നത്. ദുഃഖിത ജിജ്ഞാസുക്കൾ, ധനാർത്ഥികൾ, ജ്ഞാനികൾ എന്നിവർ ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്ന് മോചിതരായാൽ അവർക്ക് ശുദ്ധഭക്തരാകാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവനും സേവന നിരതനുമായ ഭക്തനാണ് കൃഷ്ണൻ അത്യന്തം പ്രിയപ്പെട്ടവൻ. അപ്പൊ ഭഗവാൻ ഏറ്റവും അത്യന്തം പ്രിയപ്പെട്ടവൻ ആരാണ്? ഭഗവാന്റെ കുറിച്ചുള്ള ആ പരിപൂർണ ജ്ഞാനം നേടിയവൻ. അങ്ങനെ സേവന നിരതനായിട്ടുള്ള ഭക്തനാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എന്ന് പറയാം. ഉദാര സർവ ഏവൈതേ ജ്ഞാനി ത്വാത്മൈവ മേ മതം ആസ്ഥിതാ സഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കളെ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാളെ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതനും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. അപ്പൊ ഈ ഭക്തന്മാരെല്ലാവരും എങ്ങനെയാണ്? മഹാത്മാക്കൾ തന്നെ എന്ന് ില്ല. മഹാത്മാക്കളാണ് ഇവരെല്ലാവരും തന്നെ. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത്, ഭഗവാന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് ആരാണോ അയാള് ഭഗവാനിൽ നിന്ന് അന്യനല്ല എന്ന് പറയാണ്. അയാള് ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അയാൾക്ക് എന്തിൽ എത്താൻ സാധിക്കും? ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായിട്ടും എത്തിച്ചേരുമെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് വ്യത്യസ്തരല്ല ഇവരെന്ന് പറയാണ്. കാരണം ഭഗവാന്റെ തത്വത്തെ ഗ്രഹിച്ചത് കൊണ്ട് തന്നെ. ജ്ഞാനം സ്വല്പം കുറഞ്ഞു പോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. പൂർണ്ണ ജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഭക്തന്മാർ എന്റെ ഹൃദയത്തിൽ സദാ വാഴുന്നു, ഞാൻ എപ്പോഴും അവരുടെ ഹൃദയത്തിലും വാഴുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും എവിടെ ഉണ്ടാകുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ്. ഭക്തർ എവിടെ ഉണ്ടാകുന്നത്? ഭഗവാന്റെ ഹൃദയത്തിലാണ്. അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ബഹൂനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവവിധി
അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. കൂടെ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ഈ ജ്ഞാനം നേടിയ വ്യക്തി എങ്ങനെയാണ്? സർവജ്ഞനാണ്, എല്ലാതും മനസ്സിലാക്കുന്നു. ജ്ഞാനം നേടിയ വ്യക്തിക്ക് എല്ലാതും മനസ്സിലാക്കി കഴിയും. എത്ര എങ്ങനെയാണെങ്കിൽ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം, ഒരു ജനനം കൊണ്ടല്ല, അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് ഒരു വ്യക്തി സർവജ്ഞനാകുന്നത്. കാരണങ്ങൾക്ക് കാരണഭൂതനും വ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അത്തരത്തിലുള്ള മഹാത്മാക്കള് വളരെ വിരളമാണെന്ന് പറയണം. അപ്പൊ അത് അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം മാത്രമാണ് ഒരു വ്യക്തി സർവജ്ഞനാകുന്നത്. എല്ലാത്തിനും കാരണഭൂതനും ആരാണ്? ഭഗവാനാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അത്തരത്തിലുള്ള മഹാത്മാക്കള് വളരെ വിരളവുമാണ്. നമ്മൾ എന്താ മനസ്സിലാക്കുക? നമ്മളിപ്പോ ഈ ഒരു ഭഗവാനെ കുറിച്ച് കുറച്ചെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ജന്മത്തിൽ നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ടല്ല. എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഈ ഒരു ജന്മത്തിൽ നമുക്ക് ഇത്രയും ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും നാമം ജപിക്കാനും ഒക്കെ സാധിക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് ആലോചിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല എന്ത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാന്നുള്ളത്, ഭഗവാനെ ശരണം പ്രാപിക്കാൻ സാധിക്കാന്നുള്ളത്. അതിന് കുറേ ജന്മങ്ങൾക്ക് ശേഷം, അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് നമുക്കത് സാധിക്കുന്നത് തന്നെ. ഭക്തിപൂർവം സേവനവും ആധ്യാത്മിക അനുഷ്ഠാനങ്ങളും തുടർന്നു പോരുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം ഭഗവാൻ കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്നുള്ള ദിവ്യജ്ഞാനം നേടുന്നു. അപ്പൊ ഭക്തിപൂർവ്വ സേവനം ചെയ്തുകൊണ്ട് പോവുക, ആധ്യാത്മിക അനുഷ്ഠാനങ്ങളൊക്കെ തുടർന്നു പോകുന്ന ജീവാത്മാവിന് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാൻ കൃഷ്ണൻ ആണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്നുള്ള ദിവ്യജ്ഞാനം നേടുന്നത്. അപ്പൊ ഭക്തിപൂർവ്വം നമ്മൾ സേവനം ചെയ്തു പോയി കഴിഞ്ഞാൽ, ആധ്യാത്മിക അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തു പോരുന്ന ഒരു ജീവാത്മാവിനും എങ്ങനെയാണ്? എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാന്റെ ആ സാക്ഷാത്കാരത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത്. കൃഷ്ണന്റെ കരുണ മാത്രമാണെല്ലാം എന്നും ഈ പ്രപഞ്ചം സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാനിൽ നിന്ന് വിഭിന്നമായൊന്നല്ലെന്നും ആ സന്ദർഭത്തിൽ ജീവന് ബോധ്യപ്പെടും. അപ്പൊ കൃഷ്ണന്റെ കരുണ മാത്രമാണ് എല്ലാ പ്രപഞ്ചം കൃഷ്ണന്റെ കരുണ മാത്രമാണെല്ലാം എന്നും ഈ പ്രപഞ്ചം സർവകാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാനിൽ നിന്ന് വിഭിന്നമായൊന്നല്ലെന്നും ആ സന്ദർഭത്തിൽ ജീവനും ബോധ്യപ്പെടും. അപ്പൊ അതായത് ജീവാത്മാവിന് മനസ്സിലാകാണ് അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടുമ്പോ ഭഗവാന്റെ കരുണ മാത്രമാണ് എല്ലാതും. എല്ലാതും എങ്ങനെയാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഈ പ്രപഞ്ചം സർവ്വകാരണങ്ങൾക്കും ഭൂതനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ലെന്നും ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമായതൊന്നല്ല എന്നുള്ളതും ഈ സന്ദർഭത്തില് ആർക്ക് മനസ്സിലാകാണ്? ജീവാത്മാവിന് മനസ്സിലാകണം. എങ്ങനെയുള്ള ജീവാത്മാവിനാണ്? ഭഗവാനെ കുറിച്ച് ശരിയായ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മനസ്സിലാകാണ് ഭഗവാന്റെ കരുണ മാത്രമാണ് എല്ലാതും. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എല്ലാത്തിന്റെ കാരണങ്ങൾക്ക് കാരണഭൂതനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതല്ല എന്നുള്ളത് ഈ ജീവാത്മാവിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാമസ്തൈസ്തേ ഹൃതജ്ഞാന പ്രഭദന്ത്യായന്യ ദേവതാഃ തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ എന്താണ് ചെയ്യുന്നത്? ദേവന്മാരെ ആരാധിക്കും. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കും. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്ന അവരെന്ത് ചെയ്യും? പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ വെച്ചിട്ട് അവര് ദേവന്മാരെ ആരാധിക്കും. എന്തിനാണത്? ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് അപഹരിക്കപ്പെട്ടിട്ടുള്ളവര്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളവരാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. ഭൗതിക അഭിലാഷങ്ങൾ ഉണ്ടെങ്കിലും പരമപുരുഷനെ ശരണം പ്രാപിക്കുന്നവരെ ബാഹ്യപ്രകൃതി
അതായത് മായ അത്രത്തോളം ആകർഷിക്കുന്നില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾ ഉണ്ട്, പക്ഷെ എന്നാലും ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാല് അവരാര് സമീപിക്കുന്നില്ല? മായ അവരെ ആകർഷിക്കുന്നില്ല. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചകളുടെ ക്ഷണിക സാഫല്യത്തിന് വേണ്ടി ദേവന്മാരെ ആരാധിക്കുന്നത്. അപ്പൊ ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാരാണ് ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ആരെ ആരാധിക്കുന്നത്? ദേവന്മാരെ ആശ്രയിക്കുന്നത്. ശുദ്ധ ഭക്തന്മാർക്കറിയാം കൃഷ്ണൻ എല്ലാവരുടെയും പ്രഭുവാണെന്ന്, കൃഷ്ണനാണ് സർവേശ്വരൻ. ശുദ്ധ ഭക്തന്മാര് എന്താണ്? അവര് ഭഗവാനെ ആരാധിക്കും. കാരണം അവർക്കറിയാം എല്ലാവരുടെയും പ്രഭു ആരാണ്? ഭഗവാനാണ്, സർവേശ്വരനാണെന്ന് ശുദ്ധ ഭക്തന്മാർക്ക് അറിയുന്നത് കൊണ്ട് അവര് ഭഗവാനെ ആരാധിക്കുന്നു. യോയോ യായാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യാചലം ശ്രദ്ധാം താമേ വാവിതാമ്യഹം. ഞാൻ പരമാത്മരൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ പരമാത്മാ രൂപേണ എല്ലാവരുടെ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതാണ് ഭഗവാൻ. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാൻ പരമാത്മാ രൂപേണ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നുണ്ട്. മാത്രമല്ല ആ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുകയാണോ, ഏത് ദേവതയാണോ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ പ്രത്യേക മൂർത്തിയിൽ വിശ്വാസം മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ആരാണ്? ആര് തന്നെയാണ്? ഭഗവാൻ പറയണേ ഭഗവാൻ തന്നെയാണ്. അപ്പോ ഭഗവാൻ തന്നെയാണ് പരമാത്മാവായിട്ട് എല്ലാ ജീവാത്മാക്കളിലും കുടികൊള്ളുന്നതും. ആ പരമാത്മാവ് തന്നെയാണ് ആ ജീവാത്മാവിനെ, ഏത് ദേവനെയാണ് ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത് ആ മൂർത്തിയില് പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കത്തക്ക വിധം അയാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. സർവശക്തനായ ഭഗവാൻ എന്തിനാണ് ജീവാത്മാക്കൾക്ക് ഭൗതിക സുഖത്തിന് വേണ്ടി വിഭവങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നത്? ഭഗവാൻ അത്തരം സൗകര്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ലെന്ന് തന്നെയാണ് ആ ചോദ്യത്തിന് യുക്തമായ മറുപടി. അപ്പൊ അത്തരത്തില് ചെയ്തില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ മറുപടി. ഭഗവാൻ അതുകൊണ്ടാണ് എല്ലാതും ഈ ഭൗതിക സുഖത്തിന് വേണ്ടിയിട്ട് വിഭവങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നത്. പക്ഷെ ഭഗവാന്റെ ആത്യന്തിക നിർദ്ദേശം ഭഗവത്ഗീതയിലൂടെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഭഗവാന്റെ ആത്യന്തികമായിട്ടുള്ള നിർദ്ദേശം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാൻ കഴിവില്ല. ഭഗവത് ഇച്ഛയ്ക്കനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുകയില്ല എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഒരു ദേവനൊരിക്കലും എന്ത് സാധിക്കില്ല? തന്നിഷ്ടപ്രകാരം ആഗ്രഹങ്ങൾ നൽകാനായിട്ട് ഉള്ള കഴിവ് ആർക്കില്ല? ഒരു ദേവനില്ല. അത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഒരു പുൽക്കൊടി പോലും, ഇച്ഛയ്ക്കനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങില്ല. അപ്പൊ നമ്മളിപ്പോ ഏതെങ്കിലും ഒരു ദേവനോട് നമ്മള് പ്രാർത്ഥിച്ചു കഴിഞ്ഞാല് ആ ദേവൻ അത് നടത്തി തരണമെങ്കിൽ ആരുടെ സമ്മതം വേണം? അതല്ലെങ്കിൽ ആരുടെ അനുവാദം വേണം? ഭഗവാന്റെ അനുവാദം അത്യാവശ്യമാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും അനങ്ങാൻ സാധിക്കില്ല എന്നാ പറയുന്നത്. സർവ്വഭൂതങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്നവനായ കൃഷ്ണനാണ് മനുഷ്യരിൽ ഓരോ ദേവന്മാരോടുള്ള സവിശേഷ ഭക്തി ഉണ്ടാക്കുന്നത്. ഓരോ ദേവന്മാരിലും നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചെന്ന് പറയാം നമുക്ക്. അപ്പൊ ഭഗവാൻ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ആ സവിശേഷ ഭക്തി നമ്മളിൽ ഉണ്ടാക്കി തരുന്നത്, ഓരോരുത്തരിലും ഉണ്ടാക്കി തരുന്നതും ഭഗവാൻ തന്നെയാണ്. ജീവാത്മാവും ദേവതയും ഭഗവാന്റെ ഇംഗിതത്തിന് വഴങ്ങുന്നു എന്നേയുള്ളൂ, അവർ സ്വതന്ത്രരല്ല. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെ അവർ പ്രവർത്തിക്കുന്നു. അവരാരും സ്വതന്ത്രരല്ല എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മള് ഒരു ദേവനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ആ ആരാധിക്കാനുള്ള ബുദ്ധി തരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് ആ ബുദ്ധി നമുക്ക് തരുന്നത്. ശ്രദ്ധയാ യുക്ത സസ്യാരാധാനമീഹത്തെ ലഭതേ ച തഥാ കാമാൻ മയൈവാവിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസമുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെയാണ്. അങ്ങനെ ഒരു ദേവനിൽ വിശ്വാസം ഉറപ്പിക്കുന്നത് ഭഗവാനാണെന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു. അങ്ങനെ ആ വിശ്വാസം ഉറപ്പിച്ച ആ ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് അവരെന്താണ് ആഗ്രഹിക്കുന്നത് ആ ദേവനോട് പറയുന്നത് അത് അവർക്ക് കൈവരും. അത് ശരിക്കും കൊടുക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് അത് കൊടുക്കുന്നത്. ഭഗവാന്റെ അനുവാദമില്ലാതെ ദേവന്മാർക്ക് സ്വഭക്തന്മാരുടെ അഭിഷ്ടങ്ങൾ നിറവേറ്റാനാവില്ല. ഒരു ദേവന്മാർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാന്റെ അനുവാദമില്ലാതെ
അവർക്ക് ഭക്തന്മാരുടെ അഭിഷ്ടങ്ങൾ നിറവേറ്റാൻ സാധിക്കില്ല. ബുദ്ധി കുറഞ്ഞവർ ഇതറിയാതെ വിഡ്ഢികളെ പോലെ ഫലകാംക്ഷികളുമായി ദേവന്മാരെ സേവിക്കുന്നു. ബുദ്ധി കുറഞ്ഞവരാണ് എന്ത് ചെയ്യുന്നത്? ഇങ്ങനെ ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള പല കാര്യങ്ങൾക്കായിട്ട് ദേവന്മാരെ സേവിക്കുന്നത്. കാരണം ദേവന്മാരോട് പറഞ്ഞാലും ആഭിഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കണമെങ്കിൽ ആരുടെ അനുവാദം വേണം? അവർക്ക് ഭഗവാന്റെ അനുവാദം വേണം. ജീവാത്മാക്കൾ തങ്ങൾ അർഹിക്കാത്തത് ആഗ്രഹിക്കുകയും കൃഷ്ണൻ നേരിട്ട് അവ സഫലീകരിക്കാതെയും വരുമ്പോഴാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതിനവരെന്ത് ചെയ്തിരിക്കണം? അവര് ജീവാത്മാക്കള് തങ്ങൾ അർഹിക്കാത്തത് ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. ജീവാത്മാക്കള് തങ്ങള് അർഹിക്കാത്തത് ആഗ്രഹിക്കുന്നു, കൃഷ്ണൻ നേരിട്ട് അവ സഫലീകരിക്കാതെ വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ ജീവാത്മാക്കൾ ആഗ്രഹിച്ചു പോകണം. തങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ യോഗ്യതയുണ്ട്, അല്ലെങ്കിൽ അർഹതയുണ്ട്. അതിനനുസരിച്ചാണ് ഭഗവാൻ ഓരോന്നും ചെയ്യുന്നത്. എന്നിട്ടും നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ, അങ്ങനെ ആഗ്രഹിക്കാവുമ്പോ നമുക്കത് കിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യും? ജീവാത്മാക്കള് തങ്ങൾ അർഹിക്കാത്തത് ആഗ്രഹിക്കും. അപ്പൊ കൃഷ്ണൻ എന്ത് ചെയ്യാണ്? അത് നേരിട്ട് സഫലീകരിക്കുന്നുണ്ടാവില്ല. കാരണം അത് അവർക്ക് അതിനുള്ള യോഗ്യത ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ എന്ത് സംഭവിക്കും? അവര് ആരാധിക്കും? അവര് ദേവന്മാരുടെ അടുത്തേക്ക് പോകും. ശ്രദ്ധയാ യുക്ത എന്ന് പറഞ്ഞതാണ്. അന്ധവത്തു ഫലം തേഷാം തത്വവത്യുൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലെത്തും. അപ്പൊ ഭഗവാനെ എന്താണ് ഭഗവാൻ പറയുന്നത്? മൂഢന്മാരാണ് ആരാധിക്കുന്നത്. ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. അവർക്ക് കിട്ടുന്ന ഫലമാണെങ്കിലോ അത് തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിൽ എത്തുന്നു. ദേവന്മാരെ പൂജിക്കുന്നവർ എവിടേക്കാണ് പോകുന്നത്? ദേവന്മാരുടെ ലോകത്തിലേക്കാണ് അവര് പോകുന്നത്. ഭക്തന്മാരാണെങ്കിലോ ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാന്റെ ധാമത്തിൽ എത്തും. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. സൂര്യോപാസന ചെയ്യുന്നവർ സൗരമണ്ഡലത്തിലും ചന്ദ്രോപാസകർ ചന്ദ്രമണ്ഡലത്തിലും എത്തുന്നത് പോലെ ഇന്ദ്രനെയോ മറ്റേതെങ്കിലും ദേവന്മാരെയോ ആരാധിക്കുന്നവരും അതാത് ദേവന്മാരുടെ ഗ്രഹങ്ങളെ പോകും. ഇപ്പോ സൂര്യനെ ഉപാസിക്കുന്നവര് സൂര്യന്റെ ഉപരിതലത്തിൽ പോകും, സൂര്യമണ്ഡലത്തിൽ പോകും. ചന്ദ്രനെ ഉപാസിക്കുന്നവര് ചന്ദ്രമണ്ഡലത്തിൽ പോകും. ഇന്ദ്രനെ അതുപോലെ തന്നെ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവര് ആ ദേവന്മാരുടെ ഗ്രഹങ്ങളിലേക്കാണ് പോകുന്നത്. നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത് നമ്മൾ അവിടേക്കാണ് പോകുന്നത്. കൃഷ്ണ ഭക്തർ അത്യുത്കൃഷ്ടമായ ഭഗവത് ധാമത്തിലേക്ക് ചെന്ന് ചേരുമെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. കൃഷ്ണ ഭക്തരെ അത്യുന്നതമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്കായിരിക്കും ആര് പോകുന്നത്? ഭഗവാന്റെ ഭക്തന്മാര് പോകുന്നത്. കൃഷ്ണ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും കൃഷ്ണ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. അപ്പൊ ഒരു കൃഷ്ണ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടം പിന്നെ ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. അത് പറയാൻ കാരണം എന്താണ്? ഒരു കൃഷ്ണ ഭക്തന് കിട്ടുന്ന നേട്ടം എങ്ങനെയായിരിക്കും? നേരെ ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലും. നേരെ ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലും. പിന്നെ ദേവാരാധകന്റെ ദേവാലയം ചെല്ലുമ്പോ അതാ സ്ഥലത്തില്ല. പിന്നെ അവിടുന്ന് വേണം വീണ്ടും ജന്മമെടുത്ത് ഭഗവാൻ ജനനമില്ല വീണ്ടും ഭൂമിയിൽ ജീവിക്കും. അവിടെ തന്നെ ജീവിച്ച് പിന്നെ ഭഗവാന്റെ അടുത്തേക്ക് കിട്ടത്തില്ലേ? പിന്നെ വേറെന്താ ജനനമില്ല, വീണ്ടും ജനനമില്ല ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നവർക്ക് അല്ലെ? ശരി. അത് കഴിഞ്ഞിട്ട് വേറെ പ്രത്യേകത എന്താണ്? ദേവന്മാരുടെ അടുത്തേക്ക് വരുമ്പോഴേ ജനനം വന്നിട്ട് വീണ്ടും പോകത്തില്ല ഭഗവാന്റെ അടുത്തേക്ക്. അതെ അതെ. ഇത് നേരിട്ട് ഭഗവാനെ വിളിച്ചാ പോരെ കൃഷ്ണനെ? അതെ അതെ, അത് ശരി. അത് കറക്റ്റ് പോയിന്റ് ആണ്. ഇനിയും പ്രത്യേകത പറയാലോ നമുക്ക്. നമ്മളെ ആഗ്രഹങ്ങൾ നടത്തി തരാൻ പറ്റുമോ ദേവന്മാർക്ക്? ഇല്ല, അതും ഭഗവാൻ തന്നെ നടത്തി തരണം. ദേവന്മാര് ഭഗവാനോട് അപേക്ഷിച്ച് അവര് വേണം, ഭഗവാൻ തന്നെ വേണം നമുക്ക് ചെയ്തു തരാൻ. രണ്ടാമത്തെ പോയിന്റ് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ ഭക്തൻ കൃഷ്ണ ഭക്തൻ ഒരിക്കലും എന്ത് കിട്ടില്ല? അവർ ആഗ്രഹിക്കുന്ന കൃഷ്ണ ഭക്തനല്ല സാധാരണ
ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് അവരുടെ അഭിഷ്ടങ്ങൾ നടക്കണമെന്നില്ല അല്ലെ? കാരണം അത് നടക്കണമെങ്കിൽ ആരുടെ സമ്മതം വേണം, ആരുടെ അനുവാദം വേണം? ഭഗവാന്റെ അനുവാദം ഇല്ലാതെ നടത്താനായിട്ട് സാധിക്കില്ല. അത് നൽകാനുള്ള കഴിവ് ആർക്കില്ല? ദേവന്മാർക്കില്ല. ഇപ്പൊ മൃത്യുവിന് എന്താ പറയാ, അമൃതം അല്ലെ? ആ വരമാണ് അവർക്ക് വേണമെങ്കിൽ, അമൃത് വരമാണ് അവർക്ക് വേണമെങ്കിൽ, മരണം ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാനായിട്ട് ദേവന്മാർക്ക് സാധിക്കുമോ? ഇല്ല അല്ലെ? കാരണം ഭഗവാന് മാത്രമേ ഇതിനൊക്കെ കഴിവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, കൃഷ്ണ ഭക്തനെ സിദ്ധിക്കുന്ന നേട്ടം സാധാരണ ദേവാരാധകൻ നേട്ടം തമ്മിൽ വ്യത്യാസം എന്ന് പറയാൻ കാരണം ഇത് തന്നെയാണ് നമുക്ക് പറയാം അല്ലെ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൃഷ്ണ ഭക്തൻ എപ്പോഴും എന്താണ് ചെയ്യുന്നത്? ഒരു കൃഷ്ണ ഭക്തൻ എപ്പോഴും ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. പിന്നെ അത് മാത്രല്ല, ആ ഭക്തന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റി തരാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. യോഗ്യതകൾക്കനുസരിച്ചെന്നുള്ള അടുത്ത സ്റ്റെപ്പ്. പക്ഷെ എന്നാലും ആഗ്രഹിക്കുന്ന കാര്യം നടത്തി തരാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. പക്ഷെ മറ്റുള്ളവരുടെ, അതായത് ദേവന്മാരുടെ ഭക്തന്മാർക്ക് അതിന് സാധിക്കില്ല. പിന്നെ ഭഗവാന്റെ പറയാതെ തന്നെ ഭഗവാൻ ആഗ്രഹം സാധിച്ചു തരത്തില്ലേ? നമ്മുടെ അറിഞ്ഞു തക്കതായ പ്രതിഫലം തരുമെന്ന് പറയുന്നുണ്ട്. അതെ അതെ അതെ. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമ ബുദ്ധയഃ പരം ഭാവാമ ജാനന്തോ മമാം വ്യയാമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നു. അതാണ് വ്യക്തി എന്നും എന്നെ പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാതെ മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ, ഭഗവാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നെന്ന്. അപ്പൊ അവരെന്താ ചിന്തിക്കുന്നത്? അവ്യക്തം. ഭഗവാൻ ആദ്യം ആരായിരുന്നു? അവ്യക്തഗതനായിരുന്നു. പിന്നീടാണ് ഭഗവാൻ വ്യക്തിയായത് എന്ന് ആര് പറയാണ്? മന്ദബുദ്ധികൾ, ഭഗവാനെ മനസ്സിലാക്കാത്തവർ കരുതും. അക്ഷയവും അത്യുന്നതമായ ഭഗവാന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാനെ കുറിച്ച് അല്പജ്ഞാനികൾക്ക് അറിയാത്തത് കൊണ്ട് അവരെന്താ പറയുന്നത്? ആദ്യം ഭഗവാൻ അവ്യക്തിഗതനായിരുന്നു, അതിനുശേഷമാണ് ഭഗവാൻ വ്യക്തിയായിട്ട് മാറിയത് എന്നൊക്കെയാണ് ആര് പറയുന്നത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ എന്ന് പറയുന്നത്. അവര് പറയുന്നത് ഇങ്ങനെയാണ് എന്ന് ഭഗവാനോട് പറഞ്ഞത്. നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്നെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് തന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അഭ്യനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കോ മൂഢന്മാർക്കോ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. കാരണം അവരുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷനാകുന്നില്ല. പിന്നെന്താ പറയുന്നത്? യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി, ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് ആര്? രാധാറാണി. ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി ഭഗവാനെ, അല്ലെങ്കിൽ യോഗമായ എന്നും പറയും. ആ യോഗമായ എന്താ ചെയ്യണത്? ഭഗവാന്മാരിൽ നിന്ന് അല്ലെങ്കിൽ ബുദ്ധി ഇല്ലാത്തവരിൽ നിന്നും ഭഗവാനെ മറച്ചു പിടിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അജനാണ്, അഭിയനാണെന്ന് അവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനിൽ നിന്ന് മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത് ആര്? ഭഗവാന്റെ ബുദ്ധിയില്ലാത്തവര്, അല്ലെങ്കിൽ എന്താ പറയാ, ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ വിശ്വാസം ഇല്ലാത്തവരെ ഭഗവാനിൽ നിന്ന് മറച്ചു വെക്കും. ആരാണ് ചെയ്യുന്നത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ, അതല്ലെങ്കിൽ രാധാറാണി എന്ന് പറയും. അപ്പൊ ഭഗവാനെ മറച്ചു വെക്കാണ് ചെയ്യുന്നത്. ആരിൽ നിന്ന് മറച്ചു വെക്കുന്നത്? മൂഢന്മാരിൽ നിന്ന്, ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവരിൽ നിന്നൊക്കെ ഭഗവാനെ മറച്ചു വെക്കണം. അപ്പൊ അവർക്ക് ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകുന്നില്ല. കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചു പേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിരുന്നുള്ളൂ. ഭഗവാനെ കുറച്ചു പേര് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഭക്തി ഇല്ലാത്തവർക്ക്, സാധാരണ ജനങ്ങൾക്കും ഭഗവാനെ വെളിവായിട്ടില്ല. പരമ ആനന്ദത്തിന്റെ ഉറവിടം എന്ന നിലയിൽ അദ്ദേഹത്തെ ദർശിക്കാൻ കഴിഞ്ഞത് ഭക്തന്മാർക്ക് മാത്രമായിരുന്നു. മൂഢരായ മറ്റുള്ളവർ ദൃഷ്ടിയിൽ നിന്ന് അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു വെച്ചു. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നവർ ആർക്ക് മാത്രമാണ്? ഭക്തന്മാർക്ക് മാത്രമാണ്. അല്ലാത്തവരുടെ ദൃഷ്ടിയിൽ നിന്നും ഭഗവാനെ അന്തരംഗ ശക്തി മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മജ്യോതിസാകുന്ന അന്തരംഗ ശക്തിയിൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അല്പബുദ്ധികളായ അദ്വൈതവാദികൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ബ്രഹ്മജ്യോതിസ്, ഭഗവാന്റെ ആ പ്രകാശം, ആ ബ്രഹ്മജ്യോതിസില് ആകുന്ന അന്തരംഗ ശക്തിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട്, ബ്രഹ്മജ്യോതിസിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ
മറയ്ക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാനെ ആർക്ക് സാധിക്കില്ല കാണാനായിട്ട്? അല്പബുദ്ധികൾക്ക് അല്ലെങ്കിൽ അദ്വൈതവാദികൾക്കൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എന്നോട് സുപരിചിതരാണ്. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പോ ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാതും അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, എനിക്ക് ഇന്നലത്തെ കാര്യവും ഇന്നത്തെ കാര്യവും നാളത്തെ കാര്യവും എനിക്ക് പറയാനായിട്ടും അറിയാനായിട്ട് സാധിക്കും. എല്ലാവരും എനിക്ക് പരിചിതമുള്ളവരാണ്. പക്ഷെ ആർക്കും ഞാൻ പരിചിതനല്ല. എങ്ങനെയാണ് ഭഗവാൻ എല്ലാവർക്കും പരിചിതനാകുന്നതും ഭഗവാൻ നമുക്ക് പരിചിതനല്ലാത്തത് എന്തുകൊണ്ടാണ്? ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം ഇല്ലാത്തതാണ്. ഇല്ലാത്ത കാരണം നമുക്ക് പരിചിതമല്ല. ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ പരിചിതമാകുന്നത്? ഭഗവാൻ എല്ലാം പരമാത്മാവായി നമ്മുടെ ഉള്ളിൽ തന്നെ കുട്ടികളുടെ. അതെ, ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഭഗവാന് നമ്മളെല്ലാവരും പരിചിതരാണ്. പക്ഷെ എന്താണ്, നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. കാരണം നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവുമില്ല, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും അറിയാനായിട്ട് വയ്യ. അനേക കോടി വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാൻ എന്ന സൂര്യദേവൻ ഉപദേശം നൽകിയത് കൃഷ്ണൻ ഓർക്കുന്നുണ്ടെന്ന് 4-ാം അധ്യായത്തിൽ നിന്നറിയാം. പരമാത്മാ രൂപേണ സർവ്വഭൂതങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാന് എല്ലാ ജീവാത്മാക്കളെയും അറിയാം. കോടാനുകോടി മനുഷ്യരിൽ വെച്ച് കുറച്ചു പേർ മാത്രമേ ജീവിതത്തിന്റെ പരിപൂർണതയ്ക്ക് യത്നിക്കുന്നുള്ളൂ. അങ്ങനെ പൂർണ്ണത നേടിയ 1000 പേരിൽ ഒരുവന് മാത്രമേ യഥാർത്ഥ ലക്ഷ്യം അറിയാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ പൂർണ്ണത നേടിക്കഴിഞ്ഞാലും അതില് 1000 പേരിൽ ഒരാൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് അറിയാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധം ഇല്ലെന്നിരിക്കൽ കൃഷ്ണനെ പരമപുരുഷനായി അറിയാൻ കഴിയാതെ വരുന്നു. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ നമുക്ക് എന്തറിയില്ല? ഭഗവാനെ പരമ ദിവ്യ പുരുഷനായിട്ട് അറിയാനായിട്ട് സാധിക്കില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് ഇത് പറഞ്ഞതാണല്ലോ, പണ്ടുണ്ടായതും ദേശസമുദ്ധേന ഭൂതാനി സംസർഗേ യാന്തി പരം. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്ക് രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ അവിടെ എന്താ പറയണത്? ഹേ ശത്രുഞ്ജയനായ ഭാരത, അർജുനനോട് പറയാണ്, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്ക് രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരായിരുന്നു. അപ്പൊ എല്ലാവർക്കും എന്ത് സംഭവിക്കുന്ന പറയണത്? ഈ രാഗദോഷങ്ങള്, നമ്മളെ രാഗദോഷങ്ങള് രണ്ട് ഇത് വരുന്നത്. രാഗദോഷങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അല്ലെ, അതല്ലേ രാഗദോഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ജനനം മുതൽക്ക് തന്നെ രാഗദ്വേഷങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും എന്ത് സംഭവിക്കുന്നുണ്ട്? ജനനം മുതൽക്ക് തന്നെ നമുക്ക് ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള ദ്വന്ദ്ങ്ങളിൽ നമ്മൾ വ്യാമോഹിതരാവാണ്. ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ഇഷ്ടമായിരിക്കും, ചില നമുക്ക് ചെയ്യാൻ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പൊ അത്തരത്തിലുള്ള ദ്വന്ദ്ങ്ങളിൽ നമ്മൾ വ്യാമോഹിതരായിട്ട് മാറും. ജനനം മുതൽക്ക് തന്നെ ചെറിയൊരു പ്രായത്തിൽ തന്നെ പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസ്യമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധ അജ്ഞാനമായ ഭഗവാന്റെ ദാസ്യത്വം. ഭഗവാന്റെ ദാസ്യത്വമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. എങ്ങനെയാണ് മായാശക്തി വരുന്നത്? രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്ന് നമുക്ക് ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഉണ്ടാകും. ആ ദ്വന്ദ്ങ്ങൾ വരുന്നുണ്ടല്ലോ, ആ ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് എന്ത് വരുന്നത്? ഈ മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന് വഴങ്ങിയിട്ട് ആ മൂഢാത്മാവ് എന്താ ചിന്തിക്കുന്നത്? ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലുവാനും കഴിയും. ഒപ്പം തന്നെ എന്തിനു കൂടി സാധിക്കും?
ഭഗവാന്റെ ഭാവത്തില് ആവുകയും ചെയ്യും. അപ്പൊ ഈ രാഗദോഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് എന്ത് വരുന്നത്? മായാശക്തി വരുന്നത്. ഇതിന് വഴങ്ങിയിട്ട് മൂഢാത്മാവ് എന്ത് ചെയ്യും? ഭഗവാനോട് ഏകീഭവിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ഭാവത്തില്, ആ ഭഗവത് ഭാവത്തില് നമുക്ക് എന്ത് വരാണ്? നമുക്ക് ഈർഷ്യ വരാണ് ഭഗവാനോട്. ദ്വന്ദ്ങ്ങൾക്ക് വശപ്പെടുന്നവർ വിഡ്ഢികളാണ്, അവർക്ക് ഭഗവാനെ അറിയാൻ സാധിക്കില്ല. അപ്പൊ ഈ ദ്വന്ദ്ങ്ങൾക്ക് വശപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരായിട്ട് മാറും? വിഡ്ഢികളായിട്ട് മാറും. പിന്നെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ഉള്ള അവസരം ഇല്ലാതാകാൻ സാധിക്കുന്നില്ല. യേഷാം ദ്വന്ദ്ഗതം പാപം ജനനാം പുണ്യ കർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢവിശ്വാസത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അപ്പൊ ദ്വന്ദ്മോഹങ്ങളിൽ നിന്നെല്ലാം വിമുക്തി നേടാനായിട്ട് അവർക്ക് സാധിക്കും. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ ഈ കഴിഞ്ഞ ജന്മത്തിലും പൂർവ്വജന്മങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവര് അവരുടെ ഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട്, അപ്പൊ അവര് ചെയ്ത ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് ആ ദ്വന്ദ്മോഹങ്ങളിൽ നിന്നെല്ലാം വിമുക്തരായിട്ട് ദൃഢനിശ്ചയത്തോടെ അവർക്ക് സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. ജരാമരണ മോക്ഷായ മാമാശ്രിത്യായ ദന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണമധ്യാത്മം കർമ്മ ചാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള ഒരാൾ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പൊ എന്താ പറഞ്ഞ, ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള ഒരു വ്യക്തി, ജ്ഞാനമുള്ളവരെന്താണ്? വാസ്തവത്തിൽ ബ്രഹ്മം തന്നെയാണ്. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണമായ ജ്ഞാനമുള്ള അവര് വാസ്തവത്തിൽ ആര് തന്നെയാണ്? എന്ത് തന്നെയാണ്? ബ്രഹ്മം തന്നെയാണ്. അപ്പൊ മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാൻ ഭക്തിഭരിതമായ സേവനത്താൽ ഭഗവാനെ ആശ്രയിക്കും. അപ്പൊ ഭക്തിഭരിതമായ സേവനത്താൽ ഭഗവാനെ ആശ്രയിക്കും. എങ്ങനെയുള്ളവര്? വാർദ്ധക്യത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് അല്ലെങ്കിൽ മോചനം നേടാനായിട്ട് പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാര്. അവരെങ്ങനെയാണ് പറഞ്ഞത്? ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റിയുള്ള പൂർണ്ണ ജ്ഞാനം, അവർക്ക് ജ്ഞാനമുള്ള അവര് വാസ്തവത്തില് ബ്രഹ്മം തന്നെയാണ്. ആധ്യാത്മിക ജ്ഞാനത്തെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവുള്ളത് കൊണ്ട് തന്നെ അവരാരാണ്? ബ്രഹ്മമാണെന്നും പറയാം. ശുദ്ധഭക്തന്മാർ അഭൗതികമായ ബ്രഹ്മഭൂത അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരായതുകൊണ്ട് അഭൗതികങ്ങളായ പ്രവർത്തനങ്ങളെ പറ്റി അവർക്ക് നന്നായി അറിയാം. ശുദ്ധഭക്തന്മാര് എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഭൗതികതയ്ക്ക് പുറത്താണ് അവർ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചും പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം അവർക്ക് അറിയാനായിട്ട് സാധിക്കും. വാസ്തവത്തിൽ കൃഷ്ണാവബോധം പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മൻ എന്ന് വിളിക്കപ്പെടാൻ അർഹതയുള്ളൂ. കൃഷ്ണാവബോധത്തെ പ്രവർത്തിക്കുന്നവരെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മൻ. അതായത് ഭഗവാൻ നമുക്ക് പറഞ്ഞില്ലേ, ഭഗവാന്റെ അതായത് എന്താണ്? പരമസത്യത്തെ 3 തരത്തിൽ സാക്ഷാത്കരിക്കുക: ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മത്തിന് അർഹതയുള്ളവരാരാണ്? കൃഷ്ണാവബോധത്തില് പ്രവർത്തിക്കുന്നവർക്കാണ് ഇതിന് അർഹതയുള്ളത്. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചേവിദുഹു പ്രയാണകാലേ പീച്ചമാം ദേവി ധുർയുക്ത ചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവൻ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവൻ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എന്നെ അറിയണം, എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും പിന്നെന്താണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും എല്ലാ യജ്ഞങ്ങളുടെ നിയന്താവായ ഭഗവാനാണ് താനെന്നറിയുന്നവൻ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഭഗവാനെ അറിയണം. എങ്ങനെ അറിയേണ്ടത്? എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തണം. പിന്നെ എങ്ങനെയാ അറിയുന്നത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ
പിന്നെന്താണ്, ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും എല്ലാത്തിന്റെ നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവൻ മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കും. ഇപ്പൊ ഭഗവാനെ മനസ്സിലാക്കണം. എങ്ങനെയാണ് മനസ്സിലാക്കണം? ഈ പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെ യജ്ഞങ്ങളുടെ എല്ലാത്തിന്റെ നിയന്താവാണ് ഭഗവാൻ എന്നറിഞ്ഞു കഴിഞ്ഞാൽ മരണസമയത്ത് പോലും നമുക്ക് എന്തുണ്ടാകും? ഭഗവാന്റെ സ്മരണ ഉണ്ട്. അപ്പൊ ഭഗവാനെ ശരിയായ രീതിയിൽ തത്വത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? സ്വാതി ഭൂതാദി ദൈവമ്മ സ്വാതി യജ്ഞം ചെയ്യാവിദുഹു പ്രയാണ കാലേ പീച്ചമാം തേവിതുർയുക്ത ചേതസ. ഭഗവാൻ അറിയണം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പുലർത്തണം, ബോധം പുലർത്തണം. പിന്നെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെയും ഒക്കെ സർവ്വയജ്ഞങ്ങളുടെയൊക്കെ നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വംശകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ? ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരാരെല്ലാം അല്ലെ? അവിടെ നിന്നല്ലേ? ഞാൻ കൊടുക്കാം. ഏതാ ക്വസ്റ്റ്യൻ? 13 തൊട്ട് സുഹൃത്തുക്കളുടെ പ്രത്യേകത എന്താണ്? ഇല്ലല്ല, ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർ ആരെല്ലാം? ആരല്ല? 12 ഇതാരൊക്കെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവര്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ജ്ഞാനി അല്ലെ? 4 കൂട്ടര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർ. സുഹൃത്തികളുടെ പ്രത്യേകത എന്താണ്? പ്രേമഭക്തിപൂർവ്വം ഭഗവാനെ ഭജിക്കുക, പ്രേമഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കുക. പ്രേമഭക്തി ഉണ്ടോ അവർക്ക്? സുഹൃത്തികൾ എങ്ങനെയാണ്? അവര് ഓരോ ആഗ്രഹത്തിന് വേണ്ടിട്ടല്ലേ അവര് ഭഗവാനെ ഭജിക്കുന്നത്. ഒന്നുകിൽ ദുഃഖം മാറാനാണ്, പിന്നെ അല്ലെങ്കിൽ ധനം ആഗ്രഹിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടാൻ വേണ്ടിട്ട്, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്, അങ്ങനെയാണ് ഭജിക്കുന്നത്. അപ്പൊ അവർക്ക് എന്താണ്? അവര് ശുദ്ധ ഭക്തന്മാരല്ല, പക്ഷെ അവർക്ക് എന്തിനു സാധിക്കും? സത്സംഗം കൊണ്ട്, ശുദ്ധഭക്തന്റെ സാന്നിധ്യം കൊണ്ട് അല്ലെങ്കിൽ സത്സംഗം കൊണ്ട് അവർക്ക് നാളെ എന്ത് സാധിക്കും? ശുദ്ധഭക്തനാകാനായിട്ട് സാധിക്കും. അതാണ് അവരുടെ പ്രത്യേകത. അവരൊരിക്കലും ശുദ്ധഭക്തന്മാരല്ല. കാരണം അവരുടെ മുന്നിൽ ആഗ്രഹം ഉണ്ട്. ഇപ്പൊ ഞാനിന്ന് നാമം ജപിക്കുന്നത് എന്തായിട്ടായിരിക്കും? എനിക്കൊരു ആഗ്രഹം ഉണ്ടാവും എന്തെങ്കിലും, ആ ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ ജപിക്കുന്നത്. പക്ഷെ ചെയ്ത് വരുമ്പോ നമ്മൾ എന്ത് മറന്നു? അതൊക്കെ നമ്മൾ മറന്നു. കാരണം ഭഗവാന്റെ നാമത്തിന്റെ ശക്തി അതാണ് അല്ലെ? അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്തു തുടങ്ങും? നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്തു തുടങ്ങും. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടി തന്നെ നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു ലിസ്റ്റ് ഉണ്ട്, നമ്മളത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഉള്ളിൽ ആ ലിസ്റ്റ് അവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ അല്ലെ? അപ്പൊ അത് ഭഗവാൻ നോക്കാം, നമ്മൾ ചൊല്ലുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തുതരാം. അന്ന് മാത്രമേ പ്രത്യേകതകൾ എന്താ മാതാജി? ഏത്? ഇതിന്റെ ഉത്തരം എന്താണ്? ശുദ്ധഭക്തന്മാരല്ല. സുഹൃത്തികളുടെ പ്രത്യേകത അവരൊരിക്കലും ശുദ്ധഭക്തന്മാരല്ല. പല കാരണങ്ങൾ കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ വരുന്നതാണ് അവര്. പക്ഷെ അവർക്ക് എന്താണ്? സത്സംഗം കൊണ്ട് അല്ലെങ്കിൽ ശുദ്ധഭക്തന്റെ സാന്നിധ്യം കൊണ്ട് ശുദ്ധഭക്തന്മാരാകാനായിട്ട് സാധിക്കും. ഭക്തി എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നത് അതിൽ പറയുന്നുണ്ട്. ഭക്തിയുടെ സാമർത്ഥ്യത്തിന്റെ ശ്ലോകം പറയുന്നുണ്ട്. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ എന്നാ പറയുന്നത്. എങ്ങനെയായിരിക്കണം? അന്യാഭിലാഷിത ശൂന്യം, നമുക്ക് യാതൊരു അഭിലാഷങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഭക്തി എന്ന് പറയുമ്പോ, ശുദ്ധഭക്തി എന്ന് പറയുമ്പോ എങ്ങനെയായിരിക്കണം? നമുക്ക് അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ, നമുക്ക് ഭഗവാന്റെ അനുകൂലമായ രീതിയിൽ കർമ്മം ചെയ്യാം. അങ്ങനെയാണ് നമ്മളെ ഭക്തി ഉണ്ടാവേണ്ടത്. അപ്പൊ നമ്മൾ അതിലൊരു അഭിലാഷങ്ങൾ, യാതൊരു വിധത്തിലുള്ള ആഗ്രഹങ്ങളോ അഭിലാഷങ്ങളോ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അതായിരിക്കണം നമ്മളെ ഭക്തി എന്ന് പറയുന്നത്. അങ്ങനെയായിരിക്കണം നമ്മൾ ഭഗവാനെ സേവിക്കേണ്ടത്. ഭക്തി.
ഇപ്പോ നമുക്കൊരു ഉദാഹരണം നമുക്ക് പറയാൻ പറ്റും. കംസൻ അല്ലെ, കംസനും എന്ത് ചെയ്തിരുന്നു? ഒരു ശുദ്ധ ഭക്തൻ എടുത്തു കഴിഞ്ഞാല് ആ ശുദ്ധ ഭക്തനും എന്താണ് നമ്മൾ പറഞ്ഞു, കരയിൽ പിടിച്ചിട്ട് ഒരു മത്സ്യത്തെ പോലെയാണെന്ന് പറഞ്ഞു അല്ലെ. ഭഗവാനെ കുറിച്ച് എല്ലാ സമയവും ചിന്തിക്കുകയാണ്. ഒരു സെക്കൻഡ് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതിരുന്നു കഴിഞ്ഞാൽ കിടന്ന് പടയും. അതേപോലെയാണ് ഒരു ശുദ്ധ ഭക്തൻ അല്ലെ. ഭഗവാനെ സ്മരിക്കാത്തൊരു സമയം. കംസനും അതുപോലെ തന്നെയാണല്ലേ. കംസൻ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു സമയമുണ്ടോ? ഭയം കൊണ്ട് ഒരു നേരം ഉണ്ട്. അപ്പൊ അവിടെ ആ ഭക്തി എന്ത് ഉത്തമ ഭക്തിയാണോ? അത് ഭക്തിയാണോ? ഉത്തമ ഭക്തിയാണോ അത്? അല്ല, ഉത്തമ ഭക്തി അല്ല. അല്ല അല്ലെ. അതാണ് പറയുന്നത് അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തി ഉത്തമം എന്ന് പറഞ്ഞത്. ഭക്തിയിൽ ഉത്തമനാവണമെങ്കിൽ എന്താണ്? കൃഷ്ണൻ അനുകൂലമായിട്ട് ചെയ്യുന്നതായിരിക്കണം. കംസൻ എന്താണ്? കംസൻ അങ്ങനെയല്ല ഉള്ള ഭക്തിയല്ല അല്ലെ. കംസൻ ശിശുപാലനം അങ്ങനെ ഭക്തി ചെയ്യുന്നവരല്ല. അപ്പൊ അവര് ഭയം കൊണ്ട് ഭക്തി ചെയ്യുന്നവരാണ്. അപ്പൊ അത് ഭക്തിയുടെ വേറെ രീതിയാണ് വരുന്നത്. അപ്പൊ അവരെ നമുക്ക് ഏതിൽ പെടുത്താൻ പറ്റില്ല? ഈ ശുദ്ധഭക്തന്മാരൊന്നും അല്ല അവര്. അവർക്കും എന്ത് കിട്ടുന്നുണ്ട്? കാരണം ഭഗവാന്റെ കൈ കൊണ്ടാണ് അവരുടെ വധം നടക്കുന്നത് അല്ലെ. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്കും എന്ത് വരുന്നുണ്ട്? സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അവര് നേടുന്ന സാക്ഷാത്കാരം ഒരു ശുദ്ധ ഭക്തൻ നേടുന്ന സാക്ഷാത്കാരം തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. ഒരു ശുദ്ധഭക്തൻ നേടുന്ന സാക്ഷാത്കാരം ആ കംസൻ അല്ലെങ്കിൽ പിന്നെ ആരാണ് ശിശുപാലൻ ഇവരൊക്കെ നേടുന്ന സാക്ഷാത്കാരം തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? അവരുടെ ഭക്തി അവര് ശുദ്ധ ഭക്തന്മാരല്ല, ഓപ്പോസിറ്റ് ഇതല്ലേ. അവര് വൈരാഗ്യ ഭക്തരാ. വൈരാഗ്യ ഭക്തർ. സാക്ഷാത്കാരം നേടാന്ന് വെച്ചാൽ നമുക്ക് എന്താണ് നമ്മൾ പറയുന്നത്? സാക്ഷാത്കാരം നേടുമ്പോ നമുക്ക് എന്ത് കിട്ടും? മോക്ഷം കിട്ടുന്നല്ല പറയാ. സാക്ഷാത്കാരം നേടിട്ട് നമ്മൾ എവിടേക്കാ പോണേ? ഗോലോക വൃന്ദാവനത്തിൽ. ഗോലോക വൃന്ദാവനത്തിൽ പോകും. കംസനോട് എൻട്രി ഉണ്ടാവും അപ്പൊ? ഇല്ല. കംസനൊക്കെ എവിടെയാണ് എൻട്രി? അവിടെ ചെന്ന പിന്നെ അവിടെ പ്രശ്നം ഉണ്ടാക്കൂല കംസൻ. കംസനവിടേക്ക്, കാരണം ശുദ്ധഭക്തന്മാര് അവിടെ പോയി, അവിടേക്ക് കംസനും കൂടി പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ കംസൻ അവിടേക്ക് പറഞ്ഞയക്കും. കാരണം കംസനും ഭഗവാനെ ചിന്തിക്കുന്നുണ്ടല്ലോ. വൈകുണ്ഠത്തിലേക്ക് പോയിട്ടുണ്ട്. വൈകുണ്ഠത്തിൽ പോണത് ഭക്തന്മാരല്ലേ, അവിടേക്ക് വിട്ടാ ശരിയാവോ? അപ്പൊ സ്വർഗത്തില് പോയിട്ട് പിന്നെയും വരിക വീണ്ടും. അത് പുണ്യകർമ്മം ചെയ്താലല്ലേ സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ. നരകത്തിൽ പോയിട്ട് കൊറേ ജന്മങ്ങൾ എടുത്തിട്ട് വരട്ടെ. അപ്പൊ അങ്ങനെ പറയാൻ പറ്റില്ല നമുക്ക്. കാരണം ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തിയല്ലേ കംസനും. ഭഗവാൻ അവസാനം മോക്ഷം കൊടുത്തു എന്നല്ലേ പറഞ്ഞ, ഭഗവാന്റെ കൈ കൊണ്ട് മരിച്ച കാരണം. പക്ഷെ എന്നാലും വേറെ ലോകത്തായിരിക്കും അല്ലെ. മോക്ഷം കിട്ടി പോയി, ഭഗവാന്റെ പാദങ്ങളിൽ അലിഞ്ഞു ചേർന്നു. കംസൻ അവിടേക്ക് പോകും. മോക്ഷം കിട്ടി പോയി. എവിടേക്കാ പോണത്? അതായത് ഭഗവാൻ പരമസത്യത്തെ നമുക്ക് 3 തരത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഒന്ന് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ അല്ലെ. ആ ഫസ്റ്റ് പറയുന്ന ബ്രഹ്മം ഉണ്ടല്ലോ, ആ ബ്രഹ്മത്തിലേക്കാണ് ആര് പോകുന്നത്? കംസൻ പോകുന്നത്. അപ്പൊ നിരാകാര നിരാകാര അതല്ലേ മാതാജി അകാസുരൻ, അങ്ങനെയല്ലേ അകാസുരൻ, അവരൊക്കെ ബ്രഹ്മത്തിലേക്കാണല്ലേ. ബ്രഹ്മത്തിൽ. അപ്പൊ ഇവരൊക്കെ പോകണ എവിടേക്കാണ്? ഭഗവാന്റെ ബ്രഹ്മത്തിലേക്ക്, ആ പ്രകാശത്തിലേക്കാണ്. ഒരിക്കലും അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല, പരമാത്മാവിനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അവിടേക്ക് പോകുന്നവരാരാണ്? ഭക്തന്മാരാണ് പോകുന്നത്. ഇവിടെ വലിയൊരു മതിലുണ്ട് അവിടെ. ആ സാക്ഷാത്കാരത്തില് ഇപ്പുറത്തേക്ക് ആ ബ്രഹ്മത്തിലേക്കാണ് അവർ പോകുക. പക്ഷെ അവർക്ക് വീണ്ടും ജന്മം എടുത്ത് അവർക്ക് എന്ത് സാധിക്കും? ഭഗവത് സാക്ഷാത്കാരത്തിന് സാധിക്കും. പക്ഷെ ഇപ്പൊ കംസനും ശിശുപാലനൊക്കെ ആദ്യം പോണത് എവിടേക്ക് തന്നെയാണ്? ഭക്തന്മാര് പോണടത്തേക്ക് അവര് പോകുന്നില്ല. കാരണം അല്ലെങ്കിൽ അവരും നമ്മളും ചെയ്യുന്ന വല്ല വ്യത്യാസം ഉണ്ടാവുക? ശുദ്ധഭക്തന്മാര് ചെയ്യുന്നതും കംസൻ ചെയ്യുന്നതും തമ്മിൽ വല്ല വ്യത്യാസം ഉണ്ടോ? അല്ലെ. ഭഗവാനെ കണ്ടാ കൊല്ലാൻ നടക്കായിരുന്നു അല്ലെ. ഒരു ഭക്തനാണെങ്കിലോ ഭഗവാൻ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അത് തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഭഗവാന്റെ കൈകൊണ്ട് വധിക്കുന്നവരെല്ലാവരും അസുരന്മാര്. പക്ഷെ അതിനും അവര് ഓരോ ഇത് ചെയ്തതിന്റെ ഫലമായിട്ട് ചിലപ്പോ എന്തെങ്കിലും ശാപം കൊണ്ട് വന്നതായിരിക്കും, അങ്ങനെ ആയിരിക്കും ഒക്കെ വരുന്നത്. പക്ഷെ അവരൊക്കെ എവിടേക്കാണ് പോകുന്നത്? ഭഗവാന്റെ ഇപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? സുഹൃത്തുക്കളിൽ ഭഗവാൻ പ്രിയപ്പെട്ടവൻ ആരാണ്? ജ്ഞാനിയാണ്. പൂർണ്ണ ജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാന് പ്രിയപ്പെട്ടത്. ജ്ഞാനിയാണ്. ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരാരാണ്? മൂഢന്മാര്. ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവര് ഭൗതിക അഭിലാഷങ്ങളോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നതല്ല പറയണ, അങ്ങനെയല്ല സെന്റൻസ്?
അങ്ങനെയുള്ള അതെ അതെ ഭൗതികാഭിലാഷങ്ങൾക്കുണ്ട് ആ പേര് കേട്ട് ജ്ഞാനത്തോടു കൂടിയവര്. ദേവന്മാരെ ശരണം പ്രാപിക്കും. അതായത് ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത് അല്ലെ. ഇപ്പൊ നമ്മൾ ദേവിയെ ആരാധിക്കുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്താണ്? നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള് ദേവിയെ ആരാധിക്കും. അപ്പൊ അതാണ്. പക്ഷെ ഇതൊന്നും അതല്ല, ശാശ്വതമായിട്ടുള്ളതല്ല അല്ലെ. അത് നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്. കാരണം ഇതൊക്കെ തരുന്നത് ആരാണ്? ലക്ഷ്മി ദേവിയാണ്. ഈ ലക്ഷ്മി ദേവി ആരുടെ ഭാര്യയാണ്? ഭഗവാന്റെ ഭാര്യയാണ്. ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരുടെ ഇത് കിട്ടും? ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാകും. അത് നമ്മള് ഇപ്പൊ നമുക്ക് മനസ്സിലായി. ആദ്യം നമുക്ക് അറിയണ്ടായിരുന്നില്ല, അത് ചിന്തിക്കുണ്ടായിരുന്നില്ല നമ്മൾ അങ്ങനെ. അതുകൊണ്ട് ദേവന്മാരെ ആരാധിക്കുന്നവർ പറഞ്ഞ എങ്ങനെയുള്ളവർക്ക് ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല? ഭൗതികാഭിലാഷങ്ങൾക്ക് മൂഢന്മാർക്കും ബുദ്ധിയില്ലാത്തവർക്കും. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഒന്നും ഭഗവാൻ പ്രത്യക്ഷനാകുന്നില്ല. പ്രത്യക്ഷനാകുന്നില്ല. ഈ ഏഴാമത്തെ അധ്യായത്തിന്റെ വിഷയം എന്താണ്? ഈ ഏഴാമത്തെ അധ്യായത്തിന്റെ വിഷയം ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാവബോധവാനാകുമെന്നാണ്. ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാവബോധവാനാകുമെന്നതാണ് ഈ വിഷയത്തിന്റെ ഏഴാം അധ്യായത്തിന്റെ വിഷയം വരില്ല. എങ്ങനെയാണ് ഒരാൾക്ക് കൃഷ്ണാവബോധത്തില് തികച്ചും കൃഷ്ണാവബോധവാനാകാം എന്നുള്ളതാണ് ഇവിടെ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഏത് ശ്ലോകത്തിലായിരുന്നു അത്? 29-ലോ? ലാസ്റ്റ് ശ്ലോകം, ലാസ്റ്റിലാണ് അല്ലെ? പേജ് നമ്പർ 312. 429 ലാസ്റ്റ് ശ്ലോകം 429 നമ്പർ പറയൂ, ശ്ലോകത്തിന്റെ നമ്പർ പറയൂ. 30 ശ്ലോകം നമ്പർ 30 കണ്ടു എന്റെ ആൻസർ. പേജ് 429. പേജ് വ്യത്യാസമുണ്ട്. ഞങ്ങളുടെ പഴയ ബുക്കാ, അതാണ്. 30 ശ്ലോകം. ശ്ലോകം 30. അതില് രണ്ടാമത്തെ പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട്, ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാവബോധവാനാകാം എന്നതാണ് ഈ ഏഴാമത്തെ അധ്യായത്തിന്റെ വിഷയം വരുന്നത്. പിന്നെ കൃഷ്ണബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാക്കുന്നത് എന്താണ്? കൃഷ്ണാബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാവും താൻ കൃഷ്ണനെ മറന്നു പോയത് കൊണ്ടാണ് പ്രകൃതിയുടെ നിയമങ്ങൾ അധീനപ്പെട്ട്. എന്താ പറയുന്ന ആൻസർ എന്താണ്? ഭഗവാനെ വിസ്മരിച്ചു പോയത് കൊണ്ടാണ് ഈ ഭൗതിക കർമ്മങ്ങളിൽ കുടുങ്ങി പോയിട്ടുള്ളതെന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ജീവാത്മാവിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് കൃഷ്ണനെ മറന്നു പോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ട് ഈ ബന്ധനായതെന്നും കൃഷ്ണാവബോധം വീണ്ടെടുക്കാൻ ഉണ്ടാകുന്ന ഒരു അവസരം തരുന്നുവെന്നും ഇതിനെ കാരണമായ ഭഗവത് ലബ്ധിക്ക് വേണ്ടി പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്നുവെന്നും ബോധ്യപ്പെടും. അപ്പൊ എന്താണ് നമുക്ക് മനസ്സിലാകുന്നത്? കൃഷ്ണാവബോധം വളർന്നു വരുമ്പോ ജീവാത്മാവിന് മനസ്സിലാകുന്നത് മറന്നുപോയത് കൊണ്ടാണ്, ഭഗവാനെ മറന്നത് കൊണ്ടാണ് നമ്മൾ എന്തിൽ പെട്ടത്? ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ടു പോയതെന്നുള്ളത് ജീവാത്മാവിന്